Tabala, Uday Kumar and Ujit Uday Kumar. Rhythm keyboard, Ujjwal Uday Kumar. Sound system, Bharat Sound System, Kalyanpuri, Delhi. Live Gani Kindada, Sri Suresh Kumar, Mayurwar Phase 1. T.S. Radhakrishnan Ji, in the program, Rithirikin, the Lavari Adrik in the Chadangana, Adthana Kampono, Adni Sesham, Nambre, Fatigana Tarangani Lega, Kadakayana Adrik in the Nivendi, Shatra President Sri Tipan Nandanji, Secretary Sri Venusar, Treasurer Sri Mohanji, Sri Shai Sir, Sri KVC Gurpasar, Sri Ashon Sir, Sri Ajayan Sir, Sri Venkat Ji, ivare njan ee stage-ilekku swagatham cheyyunnu. Number Sharam Sigar Chithia Adraninaya, Mr. Director Sri T.S. Radhakrishnan Jiana Adiabata Shatra Barnasamri Ladri Kinada Shatra Barnasamri President Sri T.P. Nandanchi Adhate Shalani Ichum Bhagavani Mamando Gurtum Adhate Adrik in the Chadangada Swami Sharanavaya. Swami Sharanayyappu Adutthayattu Adharikindu Sri Vinod Jiyana Shetratini Secretary Sri Venusar Sri Vinod Jiyana Adharikindu Chadangana Swami Sharanavayyappa Adutthayattu Sri Shankar Vinayak T.S. Radhakrishnan Maganana Shankar Vinayak Ji Adhayate Adharikindu Shetra Treasurer Sri Mohan Kumar Ji Adutthayattu Sri Uday Kumar Ji Nambakkellam Suparichitanana Tabalistra അദ്ദേഹത്തെ ആദരിക്കുന്നത് ശ്രീ ഷാജി സാർ അടുത്തതായിട്ട് ശ്രീ അജിത് ജിയെ ആദരിക്കാൻ വേണ്ടിയിട്ട് ശ്രീ കെ വി സി കുറുപ്പ് സാർ അടുത്തതായിട്ട് അരുൺ ജിയെ ആദരിക്കാനായി ശ്രീ അശോകൻ ജിയെ അടുത്തതായി ഉദിത് ജിയെ ആദരിക്കാൻ ശ്രീ അജയൻ ജി അജയ് ജി സ്ഥലത്ത് എത്തിയിട്ടില്ല ശ്രീ വെങ്കട് ജി ഉദിത് ജിയെ ആദരിക്കുകയാണ് അടുത്തതായി ശ്രീ ഉജ്ജ്വൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ശ്രീ ടി പി നന്ദൻജി വളരെ മനോഹരമായ ഒരു പുണ്യദിവസം ഭഗവാൻ നമുക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് ഭഗവാന് വേണ്ട എല്ലാ ഭക്തിയോടുള്ള ക്രമീകരണങ്ങളും ക്ഷേത്ര ഭരണസമിതി നടത്തിയിട്ടുണ്ട് ഇന്ന് നടക്കുന്ന ശാസ്താപ്രീതിയോടനുബന്ധിച്ച് എല്ലാ സഹകരണങ്ങളും ഭക്തരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും സ്വാമി നാമത്തിൽ അറിയിച്ചുകൊണ്ട്
ini punni dewasa ini punni anggana dhanya maki kondom. Semua orang syaitra berana samudra guru sahiri cundum. Ina yadi manohara maya fakti gana terenggadi ke session. Bhagawan dia prasada maya anna dhana gadi kewan bentit ni je perit titulla. Ada idas kubil kudi dina. Bhagawan dia prasada mangi kadi je syaitra berana samudra sahiri kena mandum. Bhagawan dia perlojikal kudi hari cundum abhir cundum. Semua orang kum. Semua orang kum. Ia nalar dewasam, dengannya mahi tiratnya yang terfardhi cikunda, nanti peribadi hari bikiran, orang ala bintu boy, nampada Bharatji, sound system daripada Bharatji, di stage lek, belikinu, Sri Bharatji, please, Bharatji, nalla sound system daripada Delhi, Delhi agamaan bula, syaitrengal alanggar perdiri kita, Sri Bharatji, ane ini syaitrel dati, adhyayate adri kewan bandi Sri. TP Nandanji Kshetrathinte President Anna, Adhyayathe Shinigiana. Orikal Kudi, Bhagavante Anugraham Prabhikanamennu Prarthichukondu, Swami Sharanavayyappa, Swami Sharanavayyappa, Swami Sharanavayyappa. Sabarisham bhajare, manasa sabarisham bhajare. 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 Sabarisham bhajare. मानस शबरीशं भजरे शबरीशं भजरे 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 मानस शबरीशं शबरीशं भजरे मानस शबरीशं भजरे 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 शब
ശബരീശം ഭജനേ മാനസ ശബരീശം ഭജനേ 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 ശബരീശം ഭജനേ ശബരീശം ഭജനേ മാനസ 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 ശബരീശം ഭജനേ ശബരീശം ഭജനേ ശബരീശം ഭജനേ മാനസ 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 ശബരീശം ഭജനേ ശബരീശം ഭജരേ മാനസ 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 ശബരീശം ഭജരേ ഡൽഹിയിൽ വരുന്നത് 2019 മധുബാലകൃഷ്ണനായിട്ട് വസുന്ധര എൻക്ലേവിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ് ഭഗവാന്റെ വലിയൊരു കാരുണ്യം നമുക്കറിയാം. നമ്മൾ ആ 3 വർഷം അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്തായിരുന്നത്? അതിൻ്റെ പേര് പറയാൻ പോലും പേടിയാണ്. അവിടുന്ന് പൂർണ്ണമായിട്ട് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് വീണ്ടും നമ്മളെല്ലാം ഭഗവാന്റെ നാമത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് അയ്യപ്പസ്വാമി. അതിനാദ്യമേ ആ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം അർപ്പിക്കുകയാണ് സ്വാമി ശരണം. നോയിഡ അയ്യപ്പ ക്ഷേത്രത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് നാമസങ്കീർത്തനം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. പലതവണ ശ്രീ നന്ദകുമാർജി ബന്ധപ്പെട്ടെങ്കിലും അത് ഞങ്ങളുടെ ഗുരുനാഥൻ പറയുന്ന പോലെ ആ സമയമാകുമ്പോഴേ ഭഗവാൻ നമ്മളെ വിളിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. 2020 ഡിസംബറിൽ ഡേറ്റ് പോലും തന്നാണ്. അപ്പോഴത്തേക്കും ഞാനീ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചതുകൊണ്ട് ഈ വർഷം അതിനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ ഇന്നിവിടെ എൻ്റെ ഒപ്പം ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന എല്ലാ കലാകാരന്മാരും അതിൻ്റെ മുഖ്യ കണ്ണിയാണ് നമ്മുടെ ഉദയൻജി. സാധാരണ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഞങ്ങളുടെ സ്ഥിരം ഓർക്കസ്ട്രയെ കൊണ്ടുപോകാറുള്ളൂ, പക്ഷെ 2 പ്രോഗ്രാം ഇവിടെ വന്ന് നടത്തി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ, അതും ഭഗവാന്റെ നിശ്ചയമാണ്. അങ്ങനെയുള്ള ഈ കലാകാരന്മാർക്കെല്ലാവർക്കും സ്വാമിയുടെ പൂർണ്ണ അനുഗ്രഹം
എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 1980 ഹരിശ്രീ പ്രസാദം എന്ന് കേരളത്തിൽ നിന്ന് ആദ്യമായി ഇറക്കുന്ന മലയാള ആൽബം ശ്രീ ആർ കെ ദാമോദരൻ രചിച്ച് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഭാവഗായകൻ ജയേട്ടൻ ആലപിച്ച പഴവങ്ങാടി ഗണപതിയുടെ ഗാനത്തോടുകൂടി ഞങ്ങൾ ഈ സങ്കീർത്തനം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. पित्थ जंबू फल सभक्षितम् उमासुतम् शोक विनाश कारणम् नमामि विघ्नेश्वर पाद पंकजो विघ्नेश्वर पाद पंकजं नमामि विघ्नेश्वर पाद पंकजं ओम यगदंताय विद्महे वक्रतुंडाय धीमहे
Little volume in the front monitor. Back you can reduce. Our voice. Only instrument. Tanduji. Tanduji system. Okay. Volume. Adutha gaanam. നമുക്ക് ഈ വർഷം രണ്ട് വലിയ ഭക്തിഗാന രംഗത്ത് നഷ്ടപ്പെട്ട കവികളും ഗാനരചയിതാക്കളുമാണ് ശ്രീ എസ് രമേശൻ നായരും ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാറും. രമേശേട്ടനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പുഷ്പാഞ്ജലി എന്ന ജയേട്ടൻ്റെ ഒരൊറ്റ ആൽബം മതി. അതേമാതിരി ദാസേട്ടൻ്റെ വനമാല. അത് കഴിഞ്ഞ് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് പവിഴമല്ലി എന്ന ആൽബത്തിൽ ചോറ്റാനിക്കര അമ്മയെക്കുറിച്ച്. ഞാനിതിനകത്ത് കയറി തൊഴുത് ആ നിടയിൽ ചെന്നപ്പോൾ മനസ്സിലാലോചിച്ചു, സാധാരണ നമ്മൾ ഗണപതി കഴിഞ്ഞാൽ ഒരു സരസ്വതി ആയിട്ടങ്ങനെ പാടാറുള്ളൂ, പക്ഷെ അവിടെ നിന്ന് ഒരു ഉൾവിളി കിട്ടി, അമ്മയെ ഇവിടെ വിളിക്കണം. അപ്പോൾ പവിഴമല്ലിയിൽ അതിമനോഹരമായ വരികളാണത്. സൂര്യകാലടിയുടെ ഗണപതി ഓമത്തിന് സൂര്യൻ തിരികെ നിൽക്കുന്നു എന്നുള്ള ഗാനമാണ് ചോറ്റാനിക്കര അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവീ നാരായണി നമോസ്തു തേ നാരായണി നമോസ്തു തേ നാരായണി നമോസ്തു തേ. ka
ആദി ഓമത്തിനു സൂര്യൻ തിരിതെറുക്കുന്നു, വിളക്കിനു സൂര്യൻ തിരിതെറുക്കുന്നു. അഭിഷേകം കഴിഞ്ഞമ്മ പട്ടും പതക്കവും അണിഞ്ഞൊരുങ്ങിടുന്നു. അഭിഷേകം കഴിഞ്ഞമ്മ പട്ടും പതക്കവും അണിഞ്ഞൊരുങ്ങിടുന്നു. എന്നെ അടുത്തേക്ക് വിളിക്കുന്നു സൂര്യകാലടിയുടെ ഗണപതി. ഓമത്തിനു സൂര്യൻ തിരിതെറുക്കുന്നു, വിളക്കിനു സൂര്യൻ തിരിതെറുക്കുന്നു. അറിയാതെ ചെയ്തൊരു പിഴകളാൽ നീറുമൻ ആത്മാവിനെ പൈതൽ പോലെ. അറിയാതെ ചെയ്തൊരു പിഴകളാൽ നീറുമൻ ആത്മാവിനെ പൈതൽ പോലെ. മടിയിലിരുത്തിയമ്മ പിഴിനീ തുടയ്ക്കുന്നു, മധുരം പുരട്ടുന്നു. മടിയിലിരുത്തിയമ്മ പിഴിനീ തുടയ്ക്കുന്നു, മധുരം പുരട്ടുന്നു. നാവിൽ മന്ത്രങ്ങൾ എഴുതുന്നു, ചോറ്റാനിക്കര മതിലകത്തെത്തുമ്പോൾ തോറ്റുപോകുന്നു ഞാൻ നിൻമുന്നിൽ തോറ്റുപോകുന്നു. ടിയുടെ ഗണപതി ഓമത്തിനു സൂര്യൻ തിരിതെറുക്കുന്നു, വിളക്കിനു സൂര്യൻ തിരിതെറുക്കുന്നു. അനുഗ്രഹച്ചിമിഴിലെ അഞ്ജനം കൊണ്ടെൻ്റെ അകക്കണ്ണെഴുതുന്നുരമ്മേ. അനുഗ്രഹച്ചിമിഴിലെ അഞ്ജനം കൊണ്ടെൻ്റെ അകക്കണ്ണെഴുതുന്നുരമ്മേ. വിരൽ പിടിച്ചെഴുതിച്ചും വിധിയെ തോൽപ്പിച്ചും വിജയം തെളിക്കുന്നു. വിരൽ പിടിച്ചെഴുതിച്ചും വിധിയെ തോൽപ്പിച്ചും വിജയം തെളിക്കുന്നു. നീ എൻ വിളക്കും കൊളുത്തുന്നു, ചോറ്റാനിക്കര മകമെന്നു കേൾക്കുമ്പോൾ തോറ്റുപോകുന്നു ഞാൻ നിൻമുന്നിൽ തോറ്റുപോകുന്നു. ഞാൻ സൂര്യകാലടിയുടെ ഗണപതി ഓമത്തിനു സൂര്യൻ തിരിതെറുക്കുന്നു, വിളക്കിനു സൂര്യൻ തിരിതെറുക്കുന്നു. അഭിഷേകം കഴിഞ്ഞമ്മ പട്ടും പതക്കവും അണിഞ്ഞൊരുങ്ങിടുന്നു. എന്നെ അടുത്തേക്ക് വിളിക്കുന്നു സൂര്യകാലടിയുടെ ഗണപതി. ഓമത്തിനു സൂര്യൻ തിരിതെറുക്കുന്നു, വിളക്കിനു സൂര്യൻ തിരിതെറുക്കുന്നു. അടുത്തൊരു നാമാവലിയാണ്, എല്ലാവരും ചേർന്ന് പറഞ്ഞു. ജഗന്മാതേ ജഗജനനീ, ജഗന്മാതേ
അടുത്തൊരു ശിവഭക്തി ഗാനമാണ്. പി എസ് നമ്പീശൻ്റെ രചനയിൽ കോഴിക്കോട് മോഹൻദാസ് സംഗീതം നൽകി നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടന് ആലപിച്ച ഏറ്റുമാനൂരപ്പനെ കുറിച്ചുള്ളൊരു ഗാനം ശ്രീ വിനോദ് കുമാർ ആലപിക്കുന്നു. ദേവകൾ കണ്ടു
Yeah.
എൻ്റെ പ്രിയപ്പെട്ട ദേവൻ എറണാകുളത്തപ്പനെ കുറിച്ചുള്ളതാണ്. ഗംഗാതീർത്ഥം എന്ന ആൽബത്തിൽ പി സി അരവിന്ദൻ രചിച്ച ദാസേട്ടൻ്റെ ശബ്ദത്തിലൂടെ നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഋഷിനാഗകുളത്തപ്പ ശരണം എന്ന ഗാനം ശങ്കർ വിനായക് പാടും. പാശുപതാസ്ത്രം പാർത്ഥനു നൽകിയ
പശുപതിയല്ലേ ദേവല നിന്നൊരാ കേവല ബാലനെ ദേവനാക്കിയ മഹാദേവനല്ലേ ദേവല നിന്നൊരാ കേവല ബാലനെ ദേവനാക്കിയ മഹാദേവനല്ലേ ശുഭങ്കര പാഹി തുമ്പുരു നാരദ സേവിത പാദ സാപ സദാശിവ പാഹി ശംഭോ ശങ്കര ഗൗരി ശങ്കര സർവശുഭങ്കര പാഹി തുമ്പുരു നാരദ സേവിത പാദ സാപ സദാശിവ പാഹി ഋഷി നാഗ കുളതപ ശരണം ശ്രീ Thank you.
நெஞ்சிருக்கும் வரை நினைவிருக்கும் நெஞ்சிருக்கும் வரை நினைவிருக்கும் நெஞ்சிருக்கும் வரை நினைவிருக்கும் அங்கே நீல மயில் மீது நீ இருப்பாய் முருகன் நெஞ்சிருக்கும் வரை நினைவிருக்கும் அங்கே நீல மயில் மீது நீ இருப்பாய் முருகன் நெஞ்சிருக்கும் வரை நினைவிருக்கும் தஞ்சமென்று உன்னை நம்பி வந்தேன் தஞ்சமென்று உன்னை நம்பி வந்தேன் தஞ்சமென்று உன்னை நம்பி வந்தேன் தஞ்சமென்று உன்னை நம்பி வந்தேன் தாயினும் இனிய உன்னை சரண கட்டி வைத்தேன் அதில் குடியிருக்க உன்னை இருத்தி வைத்தேன் கோவில் ஒன்று உள்ளத்தில் கட்டி வைத்தேன் அதில் குடியிருக்க உன்னை இருத்தி வைத்தேன் ஏறாத மலையெல்லாம் ஏறி நெஞ்சிருக்கும் வரை நினைவிருக்கும் அங்கே நீல மயில் மீது நீ இருப்பாய் முருகன் நெஞ்சிருக்கும் வரை நெஞ்சிருக்கும் வரை நெஞ்சிருக்கும் வரை நினைவிருக்கும் முருகா
கருண வேண்டும்
என் தந்தைக்கொரு மலையுண்டு கைலாசம், என் அன்னைக்கொரு மலையுண்டு ஏழுமலை, என் அண்ணருக்கோர் மலையுண்டு பழனிமலை, என் ஐயனுக்கோர் மலையுண்டு சபரிமலை, சபரிமலை. என் தந்தைக்கொரு மலையுண்டு கைலாசம், என் அன்னைக்கொரு மலையுண்டு ஏழுமலை, என் தந்தைக்கொரு மலையுண்டு கைலாசம், என் அன்னைக்கொரு மலையுண்டு ஏழுமலை, என் அண்ணருக்கோர் மலையுண்டு பழனிமலை, என் அண்ணருக்கோர் மலையுண்டு பழனிமலை, என் ஐயனுக்கோர் சபரிமலை. சுவாமியப்பா சரணமையா, சுவாமியப்பா சரணமையா, எங்கள் பழனிமலை முருகனுக்கு அரகரோகராம், எங்கள் வீரமணி கண்டனுக்கு சரணமையப்பா, எங்கள் பழனிமலை முருகனுக்கு அரகரோகராம், எங்கள் வீரமணி கண்டனுக்கு சரணமையப்பா, எங்கள் பழனிமலை முருகனுக்கு மயில் வாகனம், எங்கள் வீரமணி கண்டனுக்கு புலி வாகனம், எங்கள் பழனிமலை முருகனுக்கு மயில் வாகனம், எங்கள் வீரமணி கண்டனுக்கு புலி வாகனம். சுவாமியப்பா சரணமையா, சுவாமியப்பா சரணமையா. எங்கள் பழனிமலை முருகனோ ஆண்டி ஸ்வரூபன், எங்கள் வீரமணி கண்டனோ தேஜஸ்வரூபன், எங்கள் பழனிமலை முருகனுக்கு காவடியாட்டம், எங்கள் வீரமணி கண்டனுக்கு வேட்டை துள்ளல், எங்கள் பழனிமலை முருகனுக்கு காவடியாட்டம், எங்கள் வீரமணி கண்டனுக்கு வேட்டை துள்ளல். ஐயப்ப திண்டகத்தோ, ஐயப்ப திண்டகத்தோ.
எங்கள் வீரமணி கண்ணனுக்கு மகர விளக்கு சுவாமி அப்பா சரணமையா சுவாமி அப்பா சரணமையா எங்கள் பழனிமலை முருகனோ சிவகுமாரன் எங்கள் வீரமணி கண்ணனும் சிவகுமாரன் எங்கள் பழனி Oh.
പുതിയ തലമുറയിൽ ഭക്തിഗാനത്തിന് നമുക്ക് കിട്ടിയ ഒരു നല്ലൊരു ഗായകനാണ് മധുബാലകൃഷ്ണൻ. അനേകം ഭക്തിഗാനങ്ങൾ അദ്ദേഹം പാടുന്നുണ്ട്. മധു ആലപിച്ച നല്ല ഗുരുവായൂരപ്പ ഭക്തിഗാനം കണ്ണനു നേദിക്കാൻ എന്നാരംഭിക്കുന്ന ഗാനം വിനോദ് പാടുന്നു. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാനുള്ളസിഹാരം കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാനുള്ളസിഹാരം തൃക്കൈ കരുതുവാറുവെന്നയും നൽകുവാനൊരു ദിനം വരികിലെത്താം ഗുരുവായൂരമ്പല നടയിലെത്താം കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ
பக்தி மலர் வாடி வளரானாய் விரியானாய் சுமையுடனே நடந்த உமை
சந்நிதானம் அடைந்துமக்கு காணிப்பி கொண்டு வந்தே. இஷ்டதான பரதன் திரு நாமமதை புகழ்ந்து கொண்டானந்தமுடன் சந்நிதானம் அடைந்துமக்கு காணிக்கை கொண்டு வந்தே. காணிக்கை கொண்டு வந்தே ஐயம்மா, காணிக்கை கொண்டு வந்தே கடை கண்ணாய் பாரும் ஐயா. ஐயப்பா, காணிக்கை கொண்டு வந்தே ஐயப்பா. உமக்கு நான் கீர்த்தன காணிக்கை கொண்டு வந்தேன் ஐயப்பா. சங்கீத காணிக்கை கொண்டு வந்தேன் ஐயப்பா. கீத காணிக்கை கொண்டு வந்தேன் ஐயப்பா. ஐயப்பா, சுவாமியை சரணம் ஐயப்பா. ஹலோ, பகவான் கானதரங்கணி நடந்து கொண்டிருக்கிற அவசரத்தில் இவடி இருக்க பக்தஜனங்கள் க்ஷேத்திரத்தில் எத்தான் பற்றாத்த பக்தஜனங்கள் ஆரெங்கிலும் உண்டில் டெலிகாஸ்ட் அதி ரிலே அவருக்கு ஷேர் செய்யணும் சுவாமி நாமத்தில் அறிக்கையான. க்ஷேத்திரத்தில் எத்தான் பற்றாத்த பக்தஜனங்கள் ஆரெங்கிலும் உண்டில் அவரி இன்று நடக்கிற ஈ லைவ் ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ് സ്വാമി ശരണയ്യപ്പ. നമ്മളെല്ലാവർക്കും കൂടി ചേർന്നൊന്ന് ശബരിമലയ്ക്ക് പോയാലോ, പമ്പ വഴി. റെഡി? ശരണയ്യപ്പ. വിഘ്നഘ്നവും തീർത്തു രക്ഷിക്കുന്ന വിഘ്നവിനായകനെ പമ്പാ ഗണപതിയെ ശരണം. ശർക്കരയും പഴവും ഇന്ന് നൽകിടാം. ഗജമുഖനെ ശിവസുതനെ ഗുരുവരനെ
ഇങ്ങനെയാണ് നാമസങ്കീർത്തനം കേൾക്കേണ്ടത്. വളരെ സന്തോഷം. സ്വാമി ശർമ്മ വസുദേവ സുതം ദേവം കംസച നൂരമർദ്ദനം ദേവകീ പരമാനന്ദം വന്ദേ കൃഷ്ണം ജഗദ്ഗുരും വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും കൃഷ്ണ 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 Thank you.
നല്ല കൈയിടുവാണ്. ഭാവിയിലല്ല, ഇപ്പൊ തന്നെ ഒരു കൊച്ചു സക്കീർ ഹുസൈനായിരുന്നു. മോനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കീർത്തനം പാടിയത്. കാരണം നമ്മുടെ അടുത്ത തലമുറ ഭഗവാൻ നാമത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് എൻ്റെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഉദയൻ വളരെ ഭാഗ്യവാനാണ് ആ കാര്യത്തിൽ. രണ്ടുപേരും, അതായത് അവരുടെ ഉള്ളിൽ ആ ഭഗവാന്റെ സ്ഫുരണം വന്നില്ലെങ്കിൽ അത് വരില്ല. അതിൻ്റെ ഒരു ചെറിയ ഭാഗ്യം എനിക്കും കിട്ടി. അനുഗ്രഹിക്കുക. ഇനി ഒരു നാമം ഒന്നിച്ചു ചെല്ലണ്ടേ നമുക്ക് എല്ലാവർക്കും കൂടി. ആ
ಹರಿ ಮನ ತುಮಿ ಗೋವಿಂದ ಮನ ಶ್ಯಾಮ ಭಣಾ ರಾಧೆ ಶ್ಯಾಮ സ്വാമിയെ ശരണമയ്യപ്പ. അതിമനോഹരമായ ഗാനങ്ങൾ കേട്ട് നമ്മൾ ഭഗവാന്റെ മണ്ണിൽ തൃപ്തിയായി ധന്യരായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇന്നത്തെ ശാസ്താപ്രീതി സ്പോൺസർ ചെയ്തിരിക്കുന്ന ശ്രീ കെ കെ തോമസ് സാർ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. സാറിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഇന്ന് ശാസ്താപ്രീതിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ഏറെ വർഷക്കാലം കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ ശാസ്താപ്രീതി അന്നദാനം ഉൾപ്പെടെയുള്ള ഡെക്കറേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളും ശ്രീ കെ കെ തോമസ് സാർ കുടുംബമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാറിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ടി പി നന്ദൻജിയെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് സ്വാമി നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ശ്രീ കെ കെ തോമസ് സാറും ശ്രീ ടി പി നന്ദൻജിയും ഈ സ്റ്റേജിൽ എത്തിച്ചേരണമെന്ന് സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. ഒരറിയിപ്പ് കൂടിയുണ്ട്. C-47 എന്ന കമ്പനിയുടെ മുന്നിൽ ഏതോ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. DLCC-1151 ആരുടെ വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് മാറ്റിക്കൊടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഭക്തരുടെ ആണെങ്കിൽ DLCC-1159 ഈ വണ്ടി ഒന്ന് മാറ്റിക്കൊടുക്കണമെന്നും സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ധന്യമാക്കി ഇന്ന് കൊണ്ടുപോകണമെന്നും സ്വാമി നാമത്തിൽ അറിയിക്കുന്നു. ശ്രീ കെ കെ തോമസ് സാർ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഭഗവാന്റെ മണ്ണിലെ ഇന്ന് നടക്കുന്ന ശാസ്താപ്രീതി അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും കൂടിയാണ് നമുക്കെല്ലാ കഴിഞ്ഞ വർഷങ്ങളിലും നടത്തി ധന്യമായിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഭഗവാൻ കലിയുഗവരതനായ നോയുടെ അയ്യപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. സ്വാമിയെ ശരണവയ്യപ്പ, അത് ഓണക്കിന് തോമസ് സാറിൻ്റെ മിസ്സസ് അദ്ദേഹം മിസ്സസിനെയും ഈ അവസരത്തിൽ പ്രസിഡന്റ് ആദരിക്കുകയാണ്. സ്വാമിയെ ശരണവയ്യപ്പ. അയ്യപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ പ്രസിഡന്റ് ശ്രീ ടി പി നന്ദൻ സ്വാമിയെ ക്ഷണിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ. തുടക്കത്തിൽ അനവധി വർഷം നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട AT സൈനുദ്ദീൻ സാറ് അനവധി വർഷം ഈ ക്ഷേത്രത്തിൻ്റെ ശാസ്താപ്രീതി അന്നദാനവും ഡെക്കറേഷൻ സ്പോൺസർ ചെയ്ത മഹാവ്യക്തിയാണ്. സാങ്കേതികവശാൽ അദ്ദേഹത്തിന് ഒരു വർഷം ഇന്ത്യയിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇവിടെ വരാൻ പറ്റിയില്ല. ആ ഓപ്പർച്യൂണിറ്റി ഭഗവാൻ നമുക്ക് വേണ്ടപ്പെട്ട കെ കെ തോമസ് സാറിനും ഫാമിലിക്കും നൽകുകയുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10-17 വർഷം കണ്ടിന്യൂസ് ഈ ക്ഷേത്രത്തിൻ്റെ അന്നദാനം ഡെക്കറേഷൻ മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും എപ്പോൾ ചെന്നാലും ഇവിടെ അദ്ദേഹത്തിന് കഴിയുന്ന വിധത്തിൽ എല്ലാ സഹകരണങ്ങളും ഇവിടേക്ക് തന്നിട്ടുണ്ട്. ഇതേപോലുള്ള മഹാവ്യക്തികളുടെ സഹായവും സഹകരണത്തോടും അയ്യപ്പൻ്റെ അനുഗ്രഹത്തിലാണ് ഇന്ന് ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറയാനത് കാരണം പ്രോഗ്രാമിനെ ഡിസ്റ്റർബ് വരച്ചിട്ടാണ് ഞാൻ പറയാനിരുന്നത്. രാധാശ്രീഘട്ടൻ അനവധി വർഷം, അതായത് എൻ്റെ അറിവ് പറയുകയാണെങ്കിൽ 36-37 കൊല്ലമായിട്ട് ഞാൻ രാധാശ്രീഘട്ടനെ അറിയുന്നതാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭക്തിയും അതുപോലെ ഉപദേശങ്ങളും കാണുമ്പോൾ ഞാനൊരു ദൈവത്തിനെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുപോലെ അജിത് സാറ്, അതുപോലെ ശങ്കർജി, എല്ലാവരും ഇവിടുത്തെ ക്ഷണം സ്വീകരിച്ച് ഈ പ്രോഗ്രാം നടത്താൻ വന്നതിൽ വളരെ സന്തോഷം. അയ്യപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ ഞാൻ ഭജന പാടണമെങ്കിൽ തന്നെ എന്തെങ്കിലും ഞാൻ അതിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഉദയൻ സാറിൻ്റെ കഴിവുകൊണ്ടും അയ്യപ്പൻ്റെ അനുഗ്രഹത്തിലാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അതുപോലെ അരുൺജി, അജിത്ജി എല്ലാവരും കൂടി ഇന്നിവിടെ വന്ന് ഈ പ്രോഗ്രാം നടത്താൻ സന്നദ്ധം കാണിച്ചതിൽ അയ്യപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. വരുന്ന കാലങ്ങളിൽ നിങ്ങൾ എല്ലാവരുടെ സഹായം ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം അയ്യപ്പ. അലങ്കാരം
அழைத்திடுவோம் எங்கள் ஐயப்பனை அழைத்திடுவோம் கருணை கடலே உன்னை காணவே ஆவல் கொண்டே சபரிமலை தன்னிலே தவ கோலம் கொண்டாய் கருணை கடலே உன்னை காணவே ஆவல் கொண்டே சபரிமலை தன்னிலே தவ கோலம் கொண்டாய் ஹரிஹர சுதனே சரணம் சரணம் ஐயப்பா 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 ஐயப்பா சரணம் சரணம் ஐயப்பா சுவாமி சரணம் ஐயப்பா
അയ്യപ്പോ പുണ്യങ്ങളില്ല
മുടിവനൊരു കുചേലവൃത്തം അയ്യപ്പ വിശ്വാസി മാത്രം എന്റെ ഗുരു സ്വാമി പറഞ്ഞു എല്ലാം അയ്യപ്പൻ സ്വാമി ശരണവയ്യപ്പ എല്ലാ ഭക്തജനങ്ങളോടും ഒരു അറിയിപ്പുണ്ട്. ശാസ്താപ്രീതിയുടെ ഈ പുണ്യ ദിവസമായ ഇന്ന് ടി എസ് രാധാകൃഷ്ണൻ സാറിൻ്റെ ഭക്തി ഗാനതരംഗിണിക്ക് ശേഷം അയ്യപ്പൻ്റെ പ്രസാദമായ അന്നദാനം എല്ലാ ഭക്തരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ അറേഞ്ച്മെൻ്റായ രീതിയിൽ തന്നെ ക്ഷേത്രഭരണസമിതി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവരങ്ങളെക്കുറിച്ച് ഞാനന്ന് സൂചിപ്പിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധാപൂർവം ഈ ദിവസം അത് കേൾക്കണമെന്നും സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. നമുക്ക് ശബരിമലയ്ക്ക് പോകാൻ നോയമ്പുള്ള ഭക്തജനങ്ങൾ ഇന്ന് ഈ ശാസ്താപ്രീതിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും, അതുപോലെ സീനിയർ സിറ്റിസൺ നമ്മുടെ അടുത്ത് 70 വയസ്സ് 75 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഭക്തരുണ്ടെങ്കിലും അവർക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം ഭഗവാന്റെ തയ്യാറാക്കിയിട്ടുള്ള വിവരം അറിയിക്കുകയാണ്. അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയി ഭക്ഷണം കഴിക്കുകയും മറ്റ് ഭക്തരെല്ലാവരും ഓഡിറ്റോറിയത്തിൻ്റെ താഴെ കാണുന്ന ഇടവഴിയിൽ കൂടി ക്യൂവായി നിന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള പന്തലിൽ സജ്ജമാക്കിയിരിക്കുന്ന സദ്യാലയത്തിൽ വരണമെന്ന് സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. ഏകദേശം 210 പേർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ ഫ്രണ്ടിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആ പന്തലിൽ ക്യൂവായിട്ട് നിന്നുകൊണ്ട് മാത്രം ഭഗവാന്റെ ഭക്ഷണം ഇടവഴിയിൽ കൂടി മാത്രം വന്ന് കഴിച്ച് ക്യൂവായിട്ട് നിന്ന് സഹകരിച്ച് പോകണമെന്ന് ഈ അവസരത്തിൽ സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. അതിനകത്ത് എല്ലാ ഭക്തരും സഹകരിക്കണമെന്നും ഈ ക്ഷേത്രഭരണ സമിതി ഹൃദയപൂർവ്വം താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
അതുപോലെ ഇന്നത്തെ ലൈവ് പ്രോഗ്രാം ഇവിടെ എത്താതിരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ടെന്നുള്ളത് അറിയാം. അവരിലേക്ക് ഈ ബാർകോഡ് ഈ ടേബിളിലും അതുപോലെ ക്ഷേത്രത്തിൻ്റെ കൗണ്ടറിലും സജ്ജമായിട്ടുണ്ട്. അതിൻ്റെ കോപ്പി എടുത്ത് എല്ലാവരിലും എത്തിക്കണമെന്ന് ഈ അവസരത്തിൽ ഈ പുണ്യദിവസം അറിയിക്കുകയാണ് സ്വാമി ശരണയ്യപ്പ. ശിരസിൻ മേലേ
ஏழாழிகள் சூழும் பூழி
പൊന്മലയിൽ വാഴുമയ്യപ്പ ശരണം ധർമ്മശാസ്താവേ ശരണം ഏഴാഴികൾ ചൂടും മൂഴിയിൽ ഇതുപോൽ ഏഴകൾക്കൊരു ദൈവമുണ്ട് ഏഴുമേഴും ലോകം കാത്തു പൊന്മലയിൽ ശാസ്ത്രാവേ ശരണം ആഴികൾ കീഴിനും മക്കളെ വാഴും എൻ ആശ്രിതരി ശരണം ആനന്ദ ചിത്തനം നീ ഒഴിഞ്ഞി പാരിൽ അശരണക്കാരുണ്ട് ശരണം അയ്യപ്പ അകലുകൾക്കാരുണ്ട് ശരണം ഏഴാഴികൾ ചൂടും മൂഴിയിലിതുപോൽ ഏഴകൾക്കൊരു ദൈവമുണ്ട് ശശി വള്ളിക്കോട് എന്നൊരു ഭക്തൻ ഭഗവാന്റെ പാദത്തിൽ ഒരു ഗാനം സമർപ്പിക്കാൻ തന്നിരിക്കുകയാണ്. ആ ഗാനമാണ് അടുത്തത്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ
രക്ഷ രക്ഷ മഹാബാഗോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ ശാസ്ത്രേ തുഭ്യം നമോ നമഃ കലിയുഗ വരതന്റെ കാരുണ്യമില്ലാതെ ജീവിത കരിമല കാണുവതെങ്ങനെ കലിയുഗ വരതന്റെ കാരുണ്യമില്ലാതെ ജീവിത കരിമല കാണുവതെങ്ങനെ ശരണം വിളിയുടെ പമ്പയിൽ മുങ്ങാതെ സന്നിധാനത്തിൽ അണയുവതെങ്ങനെ ശരണം വിളിയുടെ പമ്പയിൽ മുങ്ങാതെ സന്നിധാനത്തിൽ അണയുവതെങ്ങനെ സച്ചിദാനന്ദത്തിൽ അറിയുവതെങ്ങനെ കലിയുഗ വരദന്റെ കാരുണ്യമില്ലാതെ ജീവിത കരിമല കാണുവതെങ്ങനെ ശേവം പാടി പന്തള ശേവം പാടി ഭക്തിയായി ഭജിക്കാതെ മൃഗമാവതെങ്ങനെ പാണ്ടി ശേവം പാടി പന്തള ശേവം പാടി ഭക്തിയായി ഭജിക്കാതെ മൃഗമാവതെങ്ങനെ പന്തള തുന്നിതൻ അവതാനം പാടാതെ പതിനെട്ടു തൃപ്പടികൾ കയറുവതെങ്ങനെ പന്തള തുണ്ണിതൻ അവതാനം പാടാതെ പതിനെട്ടു തൃപ്പടികൾ കയറുവതെങ്ങനെ പരമമാം സദ്ഗതി ലഭിക്കുവതെങ്ങനെ കലിയുഗ വരതന്റെ കാരുണ്യമില്ലാതെ ജീവിത കരിമല കാണുവതെങ്ങനെ ലവും അകലാത്ത ചിത്തേ സ്വാമി അണയുവതെങ്ങനെ സഹജരില്ലയ്യനെ കാണാത്ത മനതാരിൽ മണികണ്ഠനവതാരമെടുക്കുവതെങ്ങനെ സഹജരില്ലയ്യനെ കാണുന്ന മനതാരിൽ മണികണ്ഠനവതാരമെടുക്കുവതെങ്ങനെ സ്വാമിതൻ അനുഗ്രഹം ലഭിക്കുവതെങ്ങനെ കലിയുഗ വരതന്റെ കാരുണ്യമില്ലാതെ ജീവിത കരിമല കാണുവതെങ്ങനെ ശരണം വിളിയുടെ പമ്പയിൽ മുങ്ങാതെ സന്നിധാനത്തിൽ അണയുവതെങ്ങനെ സച്ചിദാനന്ദത്തിലറിയുവതെങ്ങനെ സച്ചിദാനന്ദത്തിലറിയുവതെങ്ങനെ സച്ചിദാനന്ദത്തിൽ അറിയുവതെങ്ങനെ
കാരുണ്യാലയനാഥ ചേവടി വണങ്ങിടുന്നവർക്കെത്തിടും തീരാദുഃഖമശേഷവും പിഴുതെറിഞ്ഞാനന്ദമേകും പ്രഭോ അയ്യപ്പ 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 വൈരം തോന്നിയിരുന്നിടാതെ കരുണ പീയൂഷമേകേണമേ അയ്യപ്പ വീരശ്രീ ശബരിഗിരീശ്വര സദാ സദാ സദാനിയേ എനിക്കാശ്രയം അയ്യപ്പ സദാ നീയേ എനിക്കാശ്രയം സദാ നീയേ എനിക്കാശ്രയം എനിക്കാശ്രയം ആശ്രയം അയ്യപ്പ അയ്യപ്പ സ്വാമിക്കു പുഷ്പാഭിഷേകം ഈ ഭൂമിക്കു പുണ്യാഭിഷേകം സ്വാമിക്കു പുഷ്പാഭിഷേകം ഈ ഭൂമിക്കു പുണ്യാഭിഷേകം തിരുനടയിൽ നിന്നും ദർശനം ചെയ്യുന്ന മിഴികൾക്കു പുളകാഭിഷേകം തിരുനടയിൽ നിന്നും ദർശനം ചെയ്യുന്ന മിഴികൾക്കു പുളകാഭിഷേകം ഭക്ത മിഴികൾക്കു പുളകാഭിഷേകം സ്വാമിക്കു പുഷ്പാഭിഷേകം ഈ ഭൂമിക്കു പുണ്യാഭിഷേകം സംവർദ്ധനത്തിനും ശാസ്താവിനും താമരതാരഭിഷേകം കീർത്തി സംവർദ്ധനത്തിനും ശാസ്താവിനും താമരതാരഭിഷേകം മുക്തി ലഭിക്കുവാൻ ശ്രീഭൂതനാഥൻ
അഭിഷേകം മുക്തി ലഭിക്കുക ശ്രീഭൂതനാഥനു കൂവളത്താൽ അഭിഷേകം പുണ്യം കൂവളത്താൽ അഭിഷേകം സ്വാമിക്കു പുഷ്പാഭിഷേകം ഈ ഭൂമിക്ക് പുണ്യാഭിഷേകം പുഷ്പാഭിഷേകം ഈ ഭൂമിക്ക് പുണ്യാഭിഷേകം തിരുനടയിൽ നിന്നും ദർശനം ചെയ്യുന്ന മിഴികൾക്ക് പുളകാഭിഷേകം ഭക്ത മിഴികൾക്ക് പുളകാഭിഷേകം പുഷ്പാഭിഷേകം ഈ ഭൂമിക്ക് പുണ്യാഭിഷേകം ഈ ഭൂമിക്ക് പുണ്യാഭിഷേകം ഈ ഭൂമിക്ക് പുണ്യാഭിഷേകം ശരണമയ്യപ്പ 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 ശരണം നീ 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 ശബരിമാമല വാസനേ ശങ്കരേ
Sharanam
ஸ்ரீவீர தேவரகிலமும் ஓம்காரமாய் விளங்க ஐயப்பா ஸ்ரீ சபரிகிரீஸ்வரராய் மணிப்பீடத்தில் அமர ஐயப்பா கண்டமிடறி என்னை நீ தொண்டராய் பாடவை பாய் பாடவை பாடவை கண்டமிடறி என்னை நீ தொண்டராய் பாடவை பாய் நம்பினவர் காதரவுற்றருளும் ஐயனையனையப்பனே சரளமையப்பா எந்த மலை சேவித்தாலும் தங்கமலை வைபோகம் எங்கையும் நான் கண்டதில்லையே ஐயப்பா வாழும் மலை எந்த மலை சேவித்தாலும்
விடறி என்னை தொண்டராய் பாட வைப்பார். அங்கொரு பாடிச்சில்லைங்க பாடான் பற்றில. എൻ്റെ குருநாதன் പറയും, ദക്ഷിണാമൂർത്തി സ്വാമി, നമ്മൾ ഇവിടെ വന്നിരിക്കുക, ഇത് വരണമെങ്കിലേ അവിടെ നിന്ന് ഒന്ന് നിൻ്റെ കൂടെ ചേരണം. അതറിയുന്നവർക്കേ അറിയുള്ളൂ. കേരളത്തിന് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു തണുപ്പത്ത് ഒരടി സംസാരിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പാടിച്ചില്ലേ. അതാണ് അയ്യപ്പസ്വാമി, കൺകണ്ട ദൈവം. നമ്മളിന്നിങ്ങനെ ഇരിക്കണതിന് കാരണം അദ്ദേഹമല്ലേ? അവിടെ എന്തെല്ലാം നടന്നു, എന്തെല്ലാം സംഭവിച്ചു, ഞാൻ രാഷ്ട്രീയം പറയല്ല. പക്ഷെ വീണ്ടും ആ കരുണ നമ്മളെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്ന് ഇതുപോലുള്ള ഒരു സന്നിധാനത്തെ, എന്താ സന്നിധാനം, എന്താ സന്നിധാനം, ശരിക്കും നമുക്ക് ആ ശക്തി ആ നിടയിൽ പോയി നിന്നാൽ കിട്ടും. അതാണ് ഞങ്ങളെ കൊണ്ട് ഈ കർമ്മം ചെയ്യിക്കുന്നത്. കഴിഞ്ഞ 42 വർഷമായി പൂർണ്ണമായും ഭഗവാന്റെ അനുഗ്രഹം, ഗുരു കടാക്ഷം. നമ്മളൊന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അതും എൻ്റെ ഗുരുനാഥൻ പറയും, ഞാനും നീയുമൊക്കെ പൂജ്യമാണ്. നമ്മുടെ കൂടെ ഒന്ന് ചേരുമ്പോൾ എങ്ങനെയാണോ മാത്തമാറ്റിക്സിൽ വാല്യൂ കൂടുന്നത്, അടുത്ത പൂജ്യം വരുമ്പോൾ 100, അതിൻ്റെ അടുത്ത പൂജ്യം വരുമ്പോൾ 1000. ഇത് പറയാതിരിക്കാൻ വയ്യ, അനുഭവിച്ചതുകൊണ്ട് പറയുകയാണ്. നമ്മളുടെ മിടുക്കുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ഇവിടെ തോന്നിയാൽ കഴിഞ്ഞു, സ്വാമി ശരണം. എന്തായാലും വളരെ സന്തോഷം. അടുത്തത് ഒരു അഭംഗ് പാടുന്നുണ്ട് ശങ്കർ വിനായക്.
जल जलर घन पीतांबर परिधान सजल जलर घन पीतांबर परिधान पीता Pandurenga, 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 Pandurenga,
വന്നിട്ടത് ഒരു രാമൻ ഒരു ആഞ്ജനേയർ. പക്ഷെ ഇപ്പോൾ ഒരു മോള് വന്നിട്ട് മംഗളദർശനദായക പാടണമെന്ന് പറഞ്ഞു. അത് പാടാം അവൾക്ക് വേണ്ടി, കുഴപ്പമില്ല. നന്ദു, അല്ല അന്നദാനത്തിൻ്റെ അത് ചോറ്റാനക്കരമ്മയുടെ നിശ്ചയമാണ്. മോളെ കൊണ്ട് ചോദിപ്പിച്ചത് വീണ്ടും ഒരു ദേവി ഇവിടെ വരണമെന്ന്. ഞാൻ പറഞ്ഞില്ല ഇവിടെ സന്നിധാനം സാന്നിധ്യം. മംഗളദർശന ദായികേ മായ ചിത്രവിധായികേ ಕಳ್ಳ
राम नाम तारकं सदा भजो रे, राम नाम तारकं सदा भजो रे, राम नाम तारकं सदा भजो रे, राम नाम तारकं ಅಂಜನೇಯ ಅಂಜನ ಪುತ್ರ ಅಕ್ಷಹಂತ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಭಕ್ತವತ್ಸಲ ಹಿಮ ಪರಾಕ್ರಮ ಪ್ರಭವೇ ಪ್ರಾಜ್ಞ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ರಾಮ ಭಕ್ತ ಪಾಪದೂತ ರಾವಣ ಮರ್ದನ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಪಂಚನ ಲೋಕ ಪೂಜ್ಯ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಸೀತಾನ್ವೇಷಣ ಸೀತಾ ರಕ್ಷಕ ಶಶಿಪ ಕುಲೋತ್ತಮ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಹರಿದಾಸ ಪ್ರಿಯ ಹರಿ ಭಜನ ಪ್ರಿಯ ಹರಿ ಕಥಾ ಲೋಲ ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ ಶರಣಂ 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 ಹನುಮಂತ
വേദിയിലിരിക്കുന്നവരെല്ലാം പരിചയപ്പെട്ടു കഴിഞ്ഞു. അതായത് നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയണതിൽ യാതൊരു അർത്ഥമില്ല. അപ്പം നമ്മളെല്ലാം ഒരു കുടുംബത്തിലാണ് അയ്യപ്പസ്വാമിയുടെ. എന്നാലും ഔപചാരികതയുടെ പേരിൽ ഇവർക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നിത്യം അവരുടെ ജീവിതത്തിൽ സകല മംഗളങ്ങളും ഐശ്വര്യങ്ങളും വാരിക്കോരി ശാസ്താവ് പ്രദാനം ചെയ്യണം. വേറെ എനിക്കൊന്നും പറയാനില്ല. അതുപോലെ ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ നോയിഡ അയ്യപ്പ ക്ഷേത്രത്തിലെ എല്ലാ സത്സംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, ഭഗവാന്റെ മുമ്പിൽ നമ്മളെല്ലാം ഒന്നാണ്. അവിടെ പാമരനില്ല, പണ്ഡിതനില്ല, ധനികനില്ല, ദരിദ്രനില്ല, എല്ലാം ഏകം. അതാണ് അവിടെ തത്വമസി. വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ നമ്മൾ? അവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് പ്രകീർത്തിക്കാതെ പറ്റില്ല. സൗണ്ട് സിസ്റ്റം, ഇതിനു മുമ്പും ഞങ്ങളുടെ നാമസങ്കീർത്തന അദ്ദേഹം വന്ന് സഹകരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഞങ്ങളിവിടെ ഇരുന്ന് ചെയ്യുന്ന ആ കർമ്മത്തിൻ്റെ 50% സഡിലെ കൊഞ്ച കട്ടുണ്ട്, ഡിലേ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ കയ്യിൻ്റെ ശക്തി, അയ്യപ്പസ്വാമി കൊടുത്തിരിക്കുന്ന ആ ശക്തി. കാരണം പല വേദികളിലും പോയി ഈ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ കരഞ്ഞ് തിരിച്ച് വരാറുണ്ട് പരിപാടിയിൽ. പക്ഷേ ഡൽഹിയിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഭഗവാൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ എളിയ നാമസങ്കീർത്തനം അയ്യപ്പസ്വാമിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഹരി ഓം. സ്വാമിയെ ശരണം അയ്യപ്പ. സ്വാമി ശരണയ്യപ്പ, ഈ പുണ്യ ദിവസം ഈ ക്ഷേത്രത്തിലെത്തി ഒരുപാട് നാളത്തെ വർഷത്തെ ആഗ്രഹമായിരുന്നു ആദരണീയനായ ശ്രീ ടി എസ് രാധാകൃഷ്ണൻ സാറിന് ഈ ക്ഷേത്രത്തിൽ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സാറിന് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹവും ഈ ക്ഷേത്രത്തിലെ പ്രസിഡന്റ് ശ്രീ ടി പി നന്ദൻജിക്ക് ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഭഗവാന്റെ മുന്നിൽ നിർവഹിച്ചിരിക്കുകയാണ്. അതിമനോഹരമായ രീതിയിൽ കണ്ണു നിറയിച്ച് ഒരു ഭക്തി സംഗീത സദസ് നടത്തിയ ഇന്ന് സംഗീത മ്യൂസിക് ഡയറക്ടറായ ശ്രീ ടി എസ് രാധാകൃഷ്ണൻ സാറിന് ക്ഷേത്രഭരണ സമിതിയുടെ പേരിൽ, ഭഗവാന്റെ പേരിൽ താഴ്മയായിക്കൊണ്ട് കാലിൽ വീണുകൊണ്ട് പാദ നമസ്കാരം ചെയ്തുകൊണ്ട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാ ഭക്തരുടെയും ആശീർവാദങ്ങൾ ഗുരുവിനുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ പഞ്ചസാര പായസം കൊടുത്ത് ഇന്ന് ഈ ചടങ്ങിൽ ആദരിക്കുവാൻ വേണ്ടിയിട്ട് ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ ടി പി നന്ദ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. സ്വാമിയേ, കയ്യടി പോരാ. ഭഗവാന്റെ മുന്നിൽ അയ്യപ്പന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കാന്ന് ഇന്ന് എനിക്ക് തോന്നുന്നു. കണ്ണ് നിറയാത്തൊരു ഭക്തർ പോലും ഇന്ന് ഇവിടെ കാണില്ല. കാര്യം കഴിഞ്ഞ 2 വർഷം 3 വർഷം നമ്മൾ
നമ്മളെവിടെയോ ഒരു ലോകത്തിലേക്ക് ഭഗവാൻ നമ്മളെ കൊണ്ടുപോയെങ്കിലും ഇന്നത് ധന്യമാക്കിയിരിക്കുകയാണ്. ഈ അവസരങ്ങളെല്ലാം നമുക്ക് ധന്യമാക്കിക്കൊണ്ട്, ഈ പുണ്യക്ഷേത്രം ധന്യമാക്കിക്കൊണ്ട് നമുക്കെല്ലാം ചിന്തിച്ച് സഹകരിച്ച് പോവാമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തുള്ള ഇടവഴിയിൽ കൂടി പോവുക. അതുപോലെ രണ്ട് പന്തി നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്, ആരും തിരുതി വെക്കേണ്ട കാര്യങ്ങളില്ല. 210 സീറ്റ് അറേഞ്ച്മെൻറ്റ്, അതുപോലെ സ്വാമി ഭക്തർക്ക് ഓഡിറ്റോറിയത്തിലുള്ള പ്രത്യേക അറേഞ്ച്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ദയവായി ഭഗവാന്റെ മുന്നിലത്തെ ഈ ഭക്ഷണം വളരെ ഭംഗിയായ രീതിയിൽ ആദരവോടുകൂടി കഴിച്ച് ഇന്നത്തെ ഈ ശാസ്താപ്രീതി ധന്യമാക്കണമെന്നും സ്വാമി നാമത്തിൽ അറിയിക്കുകയാണ്. ഇന്ന് ഇവിടെ ഈ സംഗീത സദസ്സിന് വേണ്ടി കീബോർഡ് വായിച്ചത് PC അരുൺ. നല്ല ഒരു കയ്യടി കൊടുത്ത് നമുക്ക് ധന്യമാക്കാം. ഫ്ലൂട്ട് വായിച്ചത് അജിത് കുമാർ ബാംഗ്ലൂർ. തബല ഉദയൻ ആൻഡ് ഉജിത് ഉദയകുമാർ. റിതം പാഡ് ഉജ്ജ്വൽ ഉദയകുമാർ. നല്ല രീതിയിൽ സൗണ്ട് സിസ്റ്റം കൊടുത്ത് സഹകരിച്ച ശ്രീ ഭരത് സൗണ്ട് സിസ്റ്റത്തിന് ക്ഷേത്രത്തിൻ്റെ പേരിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടക്കിന് ഇന്നീ നടക്കുന്ന പരിപാടികൾ ഈ ലോകം മുഴുവൻ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ സുരേഷ് കുമാർജിയുടെ ടീമിനും ക്ഷേത്രഭരണ സമിതിയുടെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സാറിൻ്റെ ഒപ്പം സാറിൻ്റെ മകൻ ശ്രീ ശങ്കർ വിനായക് സാറിന് വളരെയധികം നന്ദി അറിയിക്കുന്ന ഈ അവസരത്തിൽ. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിനോദ് കുമാർജി സാറിൻ്റെ ഒപ്പം പാടി ധന്യമാക്കി. വിനോദ് കുമാർജിക്ക് ക്ഷേത്ര ഭരണ സമിതിയുടെ പേരിൽ നന്ദി. ബിജു നാരായണന്റെ ബ്രദറിലോ ആണ് അദ്ദേഹത്തിൻ്റെ ശ്രീമതി ഉമാ വിനോദ്. എൻ്റെ ഈ ഗ്രൂപ്പിൽ 36 വർഷമായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ് അദ്ദേഹം. ഞാൻ ഈ സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് കൂടുതൽ അങ്ങോട്ടൊന്നും പോകാത്തത്. കാരണം ഞാൻ പറയില്ല, ഇവരെ കുറിച്ച് ഓരോരുത്തരും കൂടി പറയുകയാണെങ്കിൽ എനിക്ക് പിന്നെയും ഒരു ദിവസം വേണം. എന്നാൽ അത് ധർമ്മമാവുള്ളൂ, അല്ലെങ്കിൽ അധർമ്മമായി തീരും. എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഭക്ഷണം കഴിക്കുക. ഇന്ന് എല്ലാം മംഗളമാക്കി തീർത്ത ഈ ഭക്തജനങ്ങളോടെല്ലാം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ അവസരത്തിൽ എല്ലാം മംഗളമാക്കി തന്ന ഓരോ ഭക്തർക്കും അതുപോലെ ശാസ്താപ്രീതി ഇന്ന് ഇത്രയും ഗംഭീരമാക്കുവാൻ